ഓം നമോ ഭഗവതേ വാസുദേവായ. മാങ്കുർശി ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ ഞങ്ങളുടെ ചിത്രീകരണത്തിലെ രണ്ടാം ഭാഗം ഭക്തർക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കാണുക ഭക്തിയോടെ. ഒന്നാം ഭാഗം കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ശ്രീമദ് ഭാഗവതം എല്ലാവരും പഠിക്കുക, നമ്മുടെ കുട്ടികളെയും പഠിപ്പിക്കുക. ഹരി ഓം. ചെയ്യണം ഗുരോരനുഗ്രഹേണ ഇവ. ഗുരുനാഥന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തടസ്സങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. അതാണ് രുക്മിണിയുടെ അടുത്തേക്ക് എത്തിയ ഗുരു അല്ലെങ്കിൽ ബ്രാഹ്മണൻ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ആ ബ്രാഹ്മണൻ രുക്മിണി നൽകിയ കത്തുമായി അതിവേഗത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് യാത്രയായി. ശിശു ബ്രഹ്മർഷിയുടെ ഒരു രീതിയാണ് കഥ പറയുമ്പോൾ അത് വളരെ ചുരുക്കി പറയാം. അങ്ങനെ ചുരുക്കി പറയുമ്പോൾ ശ്രോതാവായിരിക്കുന്ന പരീക്ഷിത്ത് അത്യധികം ആഗ്രഹത്തോടു കൂടി അത് വിസ്തരിച്ച് പറയണേ എന്ന് പറയും. അപ്പോ അത് വിസ്തരിച്ച് പറയും. ഇങ്ങനെയാണ് വേണ്ടത് എന്ന്. ശ്രോതാക്കളുടെ താല്പര്യമാണ് വക്താവിന് കഥ പറയാനുള്ള താല്പര്യമായിട്ട് തീരണത്. രുക്മിണി ഓരോ കഥകളും വീണാധാരിയായിരിക്കുന്ന മഹതി എന്ന വീണ മീട്ടുന്ന മഹർഷിയുടെ നാരദ മഹർഷിയുടെ മുഖാരവിന്ദത്തിൽ നിന്നും കേട്ട് രുക്മിണി ഏറ്റവും ഒടുവിൽ കേട്ടത് മുജുകുന്ദനെ അനുഗ്രഹിച്ച ഭഗവാൻ പറഞ്ഞു, മാം പ്രപന്നോ ജനകശ്ചിൽ ന ഭൂയോർഹതി ശോചിതും എന്ന് പറഞ്ഞു. എന്നെ ആശ്രയിക്കുന്ന ആളുകൾക്ക് സർവാൻ കാമാൻ ദദാമിതേ, എല്ലാ കാമങ്ങളും കൊടുക്കും എന്ന് മാത്രമല്ല അവർക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. രുക്മിണി ഇത് കേട്ടു. രുക്മിണി ദേവകീ വസുദേവന്മാരുടെ പുത്രനായി കാരാഗ്രഹത്തിൽ ആ ഭഗവാൻ പിറന്നു എന്നുള്ളത് മുതൽ കേട്ടതാണ്. പക്ഷെ കാരാഗ്രഹത്തിൽ പിറന്നു എന്നുള്ളത് വലിയൊരു തെറ്റായിട്ടാണ് ഏട്ടൻ കണ്ടെത്തിയത്. അതുകൊണ്ടാണ് കാരാഗ്രഹത്തിൽ പിറന്ന ആളാണ് കൃഷ്ണൻ, രുക്മിണി രാജകൊട്ടാരത്തിൽ പിറന്നതാണ്. ആ ഗോപികമാരെ പോലെ ഇത്രയും ഭക്തിയുള്ളവരെ ആരാ ഉള്ളത് ലോകത്തിൽ? ഉദ്ധവൻ വീണ് നമസ്കരിച്ചു എന്ന് നാരദൻ വന്ന് പറഞ്ഞപ്പോ രുക്മിണിയും ആ ഗോപികാ പാദാരവിന്ദങ്ങളിൽ മനസ്സുകൊണ്ടൊന്ന് നമസ്കരിച്ചു. വന്ദേ നന്ദവ്രജസ്ത്രീണ പാദരേണുമഭീക്ഷ്ണശ യാസാം ഹരികഥോർഗീതം പുനാദിഭുവനത്രയം. ഏറ്റവും ഉദാത്തമായ ഭക്തി ഗോപികമാർക്കല്ലേ. കൃഷ്ണന് സുഖമുണ്ടാവണം എന്നല്ലാതെ അവർ കരുതിയിട്ടില്ല. കൃഷ്ണന്റെ സന്തോഷം മാത്രമേ അവർ വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഗോപികമാര് കൃഷ്ണനെ നഷ്ടപ്പെട്ടപ്പോ ആ വിരഹത്തിലും കൃഷ്ണന് സുഖമുണ്ടാവണം എന്ന് മാത്രം വിചാരിച്ച ആളുകളാണ്. ഉദ്ധവൻ ഗോപികമാരെ സമാധാനിപ്പിക്കാൻ ചെന്നിട്ട് ആ ഗോപികമാരിലൂടെ തനിക്കൊരു സമാധാനം കിട്ടി തിരിച്ചു പോന്ന ആളാണ്. ഗോപികമാരുടെ ഭക്തിയുടെ ആഴവും പരപ്പും ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാര കേട്ടിടേണം സർവാംഗതാപശമനം തവ പുണ്യനാമം സർവാർത്ഥകാമവരദം തവ ദിവ്യരൂപം കേട്ടെന്റെ മാനസമഹോ കൊതി പൂണ്ടിടുന്നു. വല്ലാത്ത കൊതിയായി എനിക്ക് അങ്ങയിൽ. ഞാൻ കേട്ട കഥകളിൽ അങ്ങയുടെ ആ താരുണ്യത്തെക്കുറിച്ചും വിദ്യയെക്കുറിച്ചും കുലശീല ധനപ്രഭാവങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങ് സിംഹനരനായൊരു ഹേ മുകുന്ദ എന്നാ വിളിച്ചത്. നരസിംഹമായിട്ട് ഭഗവാൻ അവതരിച്ചു. ഇവിടെ സിംഹവിക്രമത്തോടു കൂടി നരനായിട്ട് അവതരിച്ചിരിക്കുന്നു. അവിടുന്ന് കല്യാണവേള അടുത്തു വരുന്ന നേരം ആരും കൊതിച്ചിടുമഹോ തവ പത്നിയാവാൻ. അവിടുത്തെ പത്നിയാവാൻ ഞാൻ മാത്രം മോഹിച്ചു എന്ന് വിചാരിക്കണ്ട. ഈ ലോകത്തിലെ സകല ആളുകളും മോഹിക്കുന്നത് അതാണ്. അല്ലെങ്കിൽ രുക്മിണി പറയുന്നു സകല ആളുകളും മോഹിക്കേണ്ടത് അതാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ തന്റെ പതിയാവാൻ, തന്റെ രക്ഷകനാവാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന ബോധ്യം ഏതൊരു ജീവൻ ഉണ്ടാവണോ അവിടെയാണ് അയാളുടെ ജീവിത വിജയം എന്ന് കാണിക്കുകയാണ് രുക്മിണി. അതുകൊണ്ട് ഞാൻ അങ്ങയെ പതിസമം മനസാവരിച്ചു ആത്മാവു നിന്റെ പദതാരതിൽ കൊണ്ടുവച്ചു. എന്റെ മനസ്സ്, എന്റെ സർവവും ഞാൻ അങ്ങക്ക് സമർപ്പിച്ചേക്കാണ്. ഞാൻ ആരാണ്? ഞാനൊരു പേടമാനാണ്.
ഈ പേടമാൻ ആർക്ക് അർഹതപ്പെട്ടതാണ്? സിംഹത്തിന് അർഹതപ്പെട്ടതാണ്. എന്നാൽ ചൈത്യപതിയാകുന്ന കുറുക്കൻ ഈ പേടമാനിനെ കൊണ്ടുപോകാൻ മോഹിക്കുന്നു എങ്കിൽ എന്റെ സഹോദരന്മാരായിരിക്കുന്ന ചെന്നായ്ക്കൾ അങ്ങനെ പറയാമോ? പക്ഷെ അവരുടെ സ്വഭാവം കണ്ടാൽ അങ്ങനെ പറയേണ്ടി വരും. രുക്മിണി പറയാതെ പറഞ്ഞു, അവര് എന്നെ ആ കുറുക്കന് കൊടുക്കാനായിട്ട് തീരുമാനിച്ചേക്കുകയാണ്. ആ കുറുക്കന് എന്നെ സ്പർശിക്കാൻ അവിടുന്ന് അവസരം കൊടുക്കരുത്. പല ഓർമ്മപ്പെടുത്തലുകളുമാണ് രുക്മിണിയുടെ കത്ത്. കാരണം അങ്ങയുടെ പത്നിയായ ഭൂമിയെ ഈ ശിശുപാലന്റെ മുമ്പുള്ള ഒരു ജന്മത്തിൽ അവിടെ ഹിരണ്യകശിപുവായി പിറന്നപ്പോ അനിയൻ ഹിരണ്യാക്ഷൻ ഭൂമിദേവിയെ അപഹരിച്ചുകൊണ്ടുപോയി. ഇതേ ശിശുപാലൻ തന്നെ രാവണനായിട്ട് വന്നപ്പോ അവിടുത്തെ പത്നിയായ ഈ ഉള്ളവളെ സീതയായപ്പോ അപഹരിച്ചുകൊണ്ടുപോയി. ഇപ്പൊ ഇതാ അങ്ങക്ക് വേണ്ടി മാത്രം സമർപ്പണം ചെയ്ത എന്നെ വിവാഹത്തിന് മുമ്പേ തന്നെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇവര് ചെയ്യണത്. അവിടുന്ന് വന്ന് ആ കുറുക്കനെ ഇല്ലാതെയാക്കി അങ്ങയുടെ ബലിയെ, ഈ പാവം രുക്മിണിയെ അവിടുന്ന് സ്വീകരിക്കണേ. ഞാൻ ചെയ്ത പുണ്യകർമ്മങ്ങൾ ഗോവിപ്ര ദേവഗുരു പൂജകളേറെ ചെയ്തു. ഇതുകൊണ്ടൊക്കെ അങ്ങ് സന്തോഷിക്കുന്നുവെങ്കിൽ അങ്ങ് എത്തണം, മമകരം മൃദുവായി പിടിക്കാൻ. അങ്ങ് വന്ന് എന്നെ കൊണ്ടുപോകണം. അങ്ങയുടെ അടുത്തേക്ക് ഓടിയെത്താൻ എനിക്ക് സാധിക്കില്ല. ഞാൻ അബലയാണ്. അവിടെ ഏട്ടന്മാരുടെ വീട്ടുതടങ്കലിൽ കഴിയുന്ന എനിക്ക് അത് തവ സൈന്യമോടെ, സൈന്യത്തോടു കൂടി വരണം എന്ന് രുക്മിണി പറഞ്ഞിട്ട് പോലും ഭഗവാൻ അത് മറന്നുപോയി. ഭക്തവാത്സല്യം കൊണ്ട് കണ്ണു നിറഞ്ഞ ഭഗവാൻ ഇനി കാത്തു നിൽക്കാൻ വയ്യ എന്ന് തീർച്ചപ്പെടുത്തി. അപ്പോഴാണ് ബ്രാഹ്മണൻ പറഞ്ഞു, 2 ശ്ലോകം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താ പറയൂ? അപ്പൊ പറഞ്ഞു, അന്തപുരത്തിലമരുന്നൊരു ഞാൻ തലേന്ന് അംബാസഹായമതിനായി പുറത്തിറങ്ങും. അന്നേരമങ്ങു അവിടേക്കു വരുന്നതായാൽ ആയാസമെന്നെ ഇവിടെ തവ സ്വന്തമാക്കാം. ഒരു വിഷമമില്ലാതെ എന്നെ കൊണ്ടുപോകാനുള്ള വഴി ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണസ്തനുമോദതാം. അമ്മയുടെ അടുത്തും പ്രാർത്ഥിച്ചത് അത് തന്നെ. ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണ, എന്റെ പതിയായി എന്റെ രക്ഷകനായി ആ കൃഷ്ണൻ വരണേ, അതിന് അമ്മ എന്നെ അനുമോദിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന രുക്മിണി. അവിടെ ആ ശിവകുടുംബം കൈകൾ ഉയർത്തി രുക്മിണിയെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹത്തിന്റെ ചാന്ദ്രശീതളിമയിൽ ജീവിതത്തിൽ ഇതുവരെ താൻ അനുഭവിച്ച പലവിധത്തിലുള്ള ദുഃഖങ്ങളെ മുഴുവൻ മറന്ന് രുക്മിണി മെല്ലെ പുറത്തേക്ക് കിടന്നു. പുറത്തേക്ക് കിടന്നപ്പോഴോ കൂട്ടുകാരിയുടെ കൈ പിടിച്ചിട്ടുണ്ട്. കൂട്ടുകാരി മൂടുപെടാനില്ല, രുക്മിണി മാത്രമാണ് മൂടുപെടാനില്ലാക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം നടക്കാൻ. തന്റെ ആ കാലുകൾ മാത്രം നോക്കിയിട്ട്, കാലിലെ പെരുവിരലിനെ നോക്കിയിട്ടാണ് രുക്മിണി നടക്കുന്നത്. അത്രയും പതുക്കെ മന്ദഗാമിനിയാണ് അല്ലേ? ആ ഗജരാജനെ പോലെ മന്ദമായിട്ട് നടക്കണം എന്നാണ്. അങ്ങനെ മെല്ലെ നടക്കുന്നു. മെല്ലെ നടന്നു കഴിഞ്ഞപ്പോഴോ ആളുകളൊക്കെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അത് മനസ്സിലായി. കൂട്ടുകാരി പറഞ്ഞു, കുറെ ആളുകൾ രുക്മിണിയെ കാണാൻ നിൽക്കുന്നുണ്ട്. രുക്മിണി പറഞ്ഞു, എനിക്ക് അവരെ ആരും കാണണ്ട, എനിക്ക് ഒരേ ഒരാളെ കാണണ്ടു. അതാരാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ശ്യാമസുന്ദര. ആ ശ്യാമസുന്ദരൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കൂ എന്നാണ് രുക്മിണി. കൂട്ടുകാരി പറഞ്ഞു, ഇവിടെ ശ്യാമസുന്ദരനെ മാത്രം കാണാനില്ല. ഒരു മയിൽപ്പീലിക്കാരൻ എവിടെയെങ്കിലും, ഒരു മഞ്ഞപ്പട്ടുകാരൻ? കൂട്ടുകാരി പറഞ്ഞു, ഇല്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? വന്നിട്ടുണ്ട് എന്ന് ബ്രാഹ്മണൻ പറഞ്ഞു. ബ്രാഹ്മണൻ നുണ പറയില്ല. വന്നിട്ടുള്ള ആള് ചിലപ്പോ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് എന്നെ കാണാതെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണുക തന്നെ ചെയ്യും. കുലവധൂധർമ്മം എന്ന് പറഞ്ഞാൽ തല താഴ്ത്തി മറ്റുള്ള പുരുഷന്മാരെയൊക്കെ നോക്കാതെ വേണം പോവാൻ എന്നാണ്. പക്ഷേ എനിക്കറിയാം ഭഗവാനെ, എല്ലാവരിലും ഇവിടെ നിൽക്കുന്ന ആരെ കണ്ടാലും വിരോധമില്ല. അവരുടെ ഉള്ളിലൊക്കെ ചൈതന്യമായി നിൽക്കുന്നത് അവിടുന്നാണ്. ആ ഗോപികമാര് പറഞ്ഞില്ലേ, ആ വ്രജവധുവായിരിക്കുന്ന യശോദയുടെ പുത്രൻ മാത്രമല്ല, അഖിലദേഹിനാമന്തരാത്മകൃത്ത് പറഞ്ഞില്ലേ, അതൊക്കെ മനസ്സിൽ പല പല ചിന്തകളായിട്ട് വന്നു. രുക്മിണി അവിടെ ഒരു സൂത്രം കാണിച്ചു. ഉത്സാഹ്യ വാമകരജൈ അളകാനഭാംഗേ പ്രാപ്താൻ ഹൃയേക്ഷതൃപാൻ ദദൃശേ. ഓ, അങ്ങടെ എത്താൻ പറ്റും തോന്നില്ല.
നരസിംഹാവതാരം വേണമെങ്കിൽ പോവാം, തരക്കെടില്ല. കൃഷ്ണാവതാരത്തിനോ എങ്ങനെയായാലും ഒന്ന് പോവാം, ഉണ്ണികൃഷ്ണനെ ഒന്ന് കാണാനോ കുറച്ച് ആളുകൾ വരും. നാളെ കല്യാണമാണ്, ഞാൻ വരുന്നുണ്ട്. എല്ലാവരും തിരക്ക് പിടിച്ച് വരികയായി. വൈകുന്നേരം ആകുമ്പോഴേക്കും അണിഞ്ഞൊരുങ്ങി ഗംഭീരായിട്ടാണ് എല്ലാവരുടെയും വരവ്. കാരണം അവർക്കറിയാം കണ്ണന്റെ കല്യാണം കൂടിയാൽ തീർച്ചയായും നമ്മുടെ കല്യാണവും വർദ്ധിക്കും. നമ്മുടെ കല്യാണം എന്ന് പറഞ്ഞ ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീശുക ഉവാച ഏവം ഭഗവതാ തന്വീ രാമേണ പ്രതിബോധിത വൈമനസ്യം പരിത്യജ്യ മനോബുദ്ധ്യാ സമാദധേ. പ്രാണാവശേഷ ഉത്സൃഷ്ടോ ദിവ്യഗതബലപ്രഭ സ്മരൻ വിരൂപകരണം വിദദാത്മമനോരഥ. ചക്രേ ഭോജഗണം നാമ നിവാസായ മഹൽപുരം അഹത്വാ ദുർമതിം കൃഷ്ണമപ്രത്യൂഹ്യ യവീയസിം കുണ്ടിനം ന പ്രവേക്ഷ്യാമിത്യുക്ത്വാ തത്രാവസൽരുഷാ. ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാലീയ വിധിവൽ ഉഭയേ മേ കുരുദ്വഹ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരേ രാമ ഓക്കെ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. രുക്മിണീ സമേത ദ്വാരകാധീശ ശ്രീകൃഷ്ണ മഹാരാജ് കി ജയ. രുക്മിണീ സമേത ദ്വാരകാധീശ ശ്രീകൃഷ്ണ മഹാരാജ് കി ജയ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തഥാ മഹോത്സവോദൃണാം യദുപുര്യാം ഗൃഹേ ഗൃഹേ അഭൂതനന്യഭാവാനാം കൃഷ്ണേ യദുപദോ നൃപാം നരാനാര്യശ്ച മുദിതാ പ്രപുഷ്ടമണികുണ്ഡലാ പാരിവർഗമുപാചക്രുർവരയോ ചിത്രവാസചോ. സാ വൃഷ്ടിപുര്യച്ചുലികേന്ദ്രകേതവർ വിചിത്രമാല്യാംബരരത്നധോരണേ ബഹോവൃതിദ്വാരുപക്ലുപ്തമംഗളേ ആപൂർണകുംഭാകരധൂപദീപകേയം ശിക്തമാർഗാംബദക്ഷുഭ്ര ആഗോദപ്രേഷ്ഠഭൂവജാം ഗതീവാസുപരാമൃഷ്ട രംഭാഭൂഗോമശോഭിതാഃ കുരുസഞ്ജയകൈകേയ വിദർഭയതുമുദയാ വിദോ മുദിരേ തസ്മിൻ സംഭ്രമാത്മരിധാവതാ. രുക്മിണ്യാകരണം ശ്രുത്വാ ഗീയമാനം തതസ്തദാ രാജാനോ രാജകന്യാശ്ച ബഭൂവരുപസവിസ്മിതാ. ദ്വാരകായാമഭൂദ്രാജം
മഹാമോദപുരൗകസാം രുക്മിണ്യാ രമയോ വേദം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപ്പതിം ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാ രമയോ വേദം ദൃഷ്ട്വാ കൃഷ്ണം ശ്രീയപ്പതിം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണീത്വാഗോ നാമ ചതുർപഞ്ചാശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനോ. ഗോവിന്ദ ഹരി ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. സീതാ കല്യാണ വൈഭോഗമേ രുക്മിണീ കല്യാണ വൈഭോഗമേ ശ്രീകൃഷ്ണ കല്യാണ വൈഭോഗമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ശ്രീകൃഷ്ണ കല്യാണമായി ഇന്നു ശ്രീദേവി കല്യാണമായി. ശ്രീകൃഷ്ണ കല്യാണമായി ഇന്നു ശ്രീദേവി കല്യാണമായി. ഈ ഭൂമി ആഘോഷമായി ഇന്നു ഈണങ്ങൾ ആനന്ദമായി. രുക്മിണീ കാന്താഹരേ ജയദ്വാരക വാസഹരേ. രുക്മിണീ കാന്താഹരേ ജയദ്വാരക വാസഹരേ. പാർവണ വംശജൻ കണ്ണന്റെ പാതിയാൽ മാറി ദേവി പാപങ്ങൾ തീർത്തിടുമാ. ഭക്തിയിൽ ലയിച്ചുള്ള പ്രായഭേദമന്യേ ഉള്ള ഈ ആനന്ദ നൃത്തം സപ്താഹവേദിയിലല്ലാതെ മറ്റെവിടെയാണ് കാണുക? സപ്താഹവേദികൾ ഭക്തിയുടെ വേദികളായി മാറ്റുക. അവിടെ പ്രായമോ പദവിയോ മറ്റു വ്യത്യസ്തതകളോ ഇല്ല. എല്ലാം ഭക്തിമയം. നിങ്ങളും സപ്താഹവേദികളിൽ പങ്കെടുക്കൂ. ഹരി ഓം. കുരവിടാറിയില്ലേ? കുരവയും ആർപ്പുമുയരവേ ദ്വാരക വൈകുണ്ഠമായി. സുരവൃന്ദം കൈകൂപ്പി നിൽക്കവേ തിരുതാതി ചാത്തി കൃഷ്ണൻ. രുക്മിണീ കാന്താഹരേ ജയദ്വാരക വാസഹരേ. രുക്മിണീ കാന്താഹരേ ജയദ്വാരക വാസഹരേ. കണ്ണന്റെ പത്നിക്കു ദേവകി കണ്ണാടി കയ്യിൽ നൽകി. കണ്ണാടി കയ്യിൽ നൽകി. കണ്ണന്റെ പത്നിക്കു ദേവകി കണ്ണാടി കയ്യിൽ നൽകി. കല്യാണ രൂപന കാര്യ കല്യാണി വൈദർഭിയും. രുക്മിണീ കാന്താഹരേ ജയദ്വാരക വാസഹരേ. രുക്മിണീ കാന്താഹരേ ജയദ്വാരക വാസഹരേ.
സൗവർണ്ണ സിംഹാസനത്തിലെ സുന്ദരി ദേവിക്കൊപ്പം സൗവർണ്ണ സിംഹാസനത്തിലെ സുന്ദരി ദേവിക്കൊപ്പം ഭുവനൈക സുന്ദരനം ഹരി സൗഭാഗ്യ ദർശനമായി രുക്മിണി കാന്താഘരേ ജയദ്വാരകവാസാഘരേ രുക്മിണി കാന്താഘരേ ജയദ്വാരകവാസാഘരേ കണ്ണന്റെ പത്നിക്കു ദേവതി കണ്ണാടി കയ്യിൽ നൽകി കല്യാണ രൂപന്റെ ഭാര്യ കല്യാണി വൈദർഭിയും രുക്മിണി കാന്താഹരെ ജയദ്വാരക വാസാഹരെ രുക്മിണി കാന്താഹരെ ജയദ്വാരക വാസാഹരെ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സദാ സുന്ദരനെ രുക്മിണി വല്ലഭനെ ബാലകനെ ഗോപാല ബാലകനെ കാമുകനെ ശ്രീരാധ മാധവനെ വാദകനെ മുരളി വാദകനെ നർത്തകനെ കാളിയ മർദ്ദകനെ കേശവനെ കൈവല്യദായകനെ സാഗരമേ കാരുണ്യ സാഗരമേ നന്ദജനെ ദേവകി നന്ദനനെ രക്ഷകനെ രുക്മിണി രക്ഷകനെ സുന്ദരനെ രുക്മിണി വല്ലഭനെ സുന്ദരനെ രുക്മിണി വല്ലഭനെ സുന്ദരനെ യശോദ നന്ദനനെ ബാലകനെ ഗോപാല ബാലകനെ കാമുകനെ ശ്രീരാധ മാധവനെ വാദകനെ മുരളി വാദകനെ പണ്ടപ്പഞ്ചുട്ടനും തന്നെ തുടച്ചത് കാമിനിമാരത്തുവാടി കളിച്ചത് പർവ്വത പൊങ്ങിത് നന്ന കളിച്ചത് കാളിയമർദ്ദന ലീലകളാടി സുന്ദരനെ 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 യാദവനെ മാധവനെ കേശവനെ കേശവനെ മാധവനെ മാധവനെ ഈശ്വരനെ ഈശ്വരനെ രക്ഷകനെ രക്ഷകനെ യാമയ്ക്കു തോഴനെ ഗോപിക്കു കാതനെ യാമയ്ക്കു ഉണ്ണിയെ നന്ദനം സ്വന്തമായി ജീവന്റെ ജീവനെ മാനുഷവേഷം അമ്പാടി തന്നെ ഓടിക്കളിച്ചൊരു സുന്ദരനെ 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 യാദവനെ യാദവനെ കേശവനെ കേശവനെ മാധവനെ മാധവനെ ഈശ്വരനെ ഈശ്വരനെ പത്ര കവർന്നൊരു സുന്ദരനെ സുന്ദരനെ പത്ര തൊടുത്തൊരു സുന്ദരനെ സുന്ദരനെ ചിത്ത കവർന്നൊരു സുന്ദരനെ സുന്ദരനെ നിറഞ്ഞൊരു സുന്ദരനെ സുന്ദരനെ ദ്വാരകത്തിത്തൊരു സുന്ദരനെ സുന്ദരനെ ദൈത്യരെക്കൊന്നൊരു സുന്ദരനെ സുന്ദരനെ കംസനെക്കൊന്നൊരു സുന്ദരനെ സുന്ദരനെ കാരുണ്യം കാട്ടിയ സുന്ദരനെ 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 വല്ലഭനെ വല്ലഭനെ യാദവനെ യാദവനെ കേശവനെ കേശവനെ മാധവനെ മാധവനെ ഈശ്വരനെ ഈശ്വരനെ രക്ഷകനെ രക്ഷകനെ പത്ര കവർന്നത് പത്ര തൊടുത്തത് ചിത്ത കവർന്നത് പട്ടിൽ കടന്നത് ദ്വാരകത്തിട്ടത് ദൈത്യരെ കൊന്നത് കംസനെ കൊന്നത് കാരുണ്യം കാട്ടിയ സുന്ദരനെ സുന്ദരനെ അർജുനൻ തന്നോട് തേരു തെളിച്ചൊരു സുന്ദരനെ സുന്ദരനെ അർജുനൻ നിർവത്തെ ഇല്ലാതെയാക്കിയ സുന്ദരനെ സുന്ദരനെ ജനഭക്തിയിലെല്ലാം മറന്നൊരു സുന്ദരനെ സുന്ദരനെ ആയിരം ആയിരം ലീലകളാടിയ സുന്ദരനെ സുന്ദരനെ അർജുനൻ തന്നോട് തേരു തെളിച്ചതും അർജുന ഗർഭത്തെ ഇല്ലാതെയാക്കിയതും ജനഭക്തിയിലെല്ലാം മറന്ന് ആയിരം ആയിരം ലീലകളാടിയ സുന്ദരനെ സുന്ദരനെ യാദവനെ യാദവനെ കേശവനെ കേശവനെ യാദക്ക് തോഴന സുന്ദരനെ സുന്ദരനെ ഭൂമിക്ക് കണ്ണന സുന്ദരനെ സുന്ദരനെ അമ്മയ്ക്ക് കൂട്ടിയ സുന്ദരനെ സുന്ദരനെ അന്നൊരു സ്വന്തമ സുന്ദരനെ സുന്ദരനെ ജീവന്റെ ജീവന സുന്ദരനെ സുന്ദരനെ പത്രക പറഞ്ഞൊരു സുന്ദരനെ സുന്ദരനെ അത്ര തൊടുത്തൊരു സുന്ദരനെ സുന്ദരനെ ചിത്തക പറഞ്ഞൊരു സുന്ദരനെ സുന്ദരനെ എത്തിൽ നിറഞ്ഞൊരു സുന്ദരനെ സുന്ദരനെ ആരകത്തൊരു സുന്ദരനെ സുന്ദരനെ എത്തിനെ കൊന്നൊരു സുന്ദരനെ സുന്ദരനെ കംസനെ കൊന്നൊരു സുന്ദരനെ സുന്ദരനെ കാരുണ്യ കാട്ടിയ സുന്ദരനെ സുന്ദരനെ കണ്ണപ്പറ്റുട്ടത് തന്നെ തുടർന്നത് കാമിനി ഭാരതുവാടി കളിച്ചത് പർവ്വത പൊങ്ങിയത് നമ്മ കളിച്ചത് കാളിയ മന്ദന ലീലകളാടിതും യാതൊരു തോഴനെ കൂടി
ഓടിക്കളിച്ചതും മറ്റൊക്കെ വന്നത് മറ്റൊരു ചിത്രങ്ങൾ വന്നത് സുന്ദരനെ തെളിച്ചതും മറ്റൊരു ഇല്ലാതെയാക്കിയതും മകന ഭക്തിയിലെല്ലാം ആയിരം ലീലകളാടിയ സുന്ദരനെ അപ്പന്റെ നേരത്തും തിരിഞ്ഞതും ആനന്ദദായകൻ മണി വന്ദന ഭക്തവും ഭാഗ്യവൈദ്യനും മാതപുരീക്ഷണം പിന്നത്തുള്ള സുന്ദരനെ മണ്ണപ്പറ്റിട്ടൊരു സുന്ദരനെ കണ്ണി തുടങ്ങൊരു സുന്ദരനെ അവന്റെ തോഴണം സുന്ദരനെ പർവ്വത പൊക്കിയ സുന്ദരനെ ആടിക്കളിച്ചൊരു സുന്ദരനെ അമ്മയ്ക്ക് പുണ്യം സുന്ദരനെ നന്ദന സദവ സുന്ദരനെ ജീവന്റെ ജീവനം സുന്ദരനെ അതൊക്കെ പറഞ്ഞൊരു സുന്ദരനെ അത്തം തൊടുത്തൊരു സുന്ദരനെ ചിത്തങ്ങ വന്നൊരു സുന്ദരനെ ചിത്തലൊരു സുന്ദരനെ ദ്വാരകത്തൊരു സുന്ദരനെ കൊന്നൊരു സുന്ദരനെ അച്ഛനെ കൊന്നൊരു സുന്ദരനെ കരുണ കാട്ടിയ സുന്ദരനെ പഞ്ചുട്ടത് കണ്ട് തൊടുത്തത് കാമിനിമാർക്ക് വാടി കളിച്ചത് പർവ്വതം പൊക്കി തിന്ന കളിച്ചത് കാളിക മത്തന്റെ ലീലകളാൽ സുന്ദരനെ അതിന്റെ തൊഴിലിനെ കൊടിക്ക് കാന്തനെ അമ്മയ്ക്ക് ഉണ്ണിയെ നന്ദനെ സ്വന്തമായി ജീവന്റെ ജീവനെ മാനുഷപേക്ഷമായി അമ്പഴതും കൊടിക്കളിച്ചൊരു സുന്ദരനെ മക്കളൊക്കെ പറഞ്ഞത് മക്കൾ കൊടുത്തത് ചിത്തങ്ങ വന്നത് മക്കൾ നടന്നത് ധാരകത്തൊരു തിരക്കൊണ്ടത് മക്കളെ കൊണ്ടത് കാട്ടിയ സുന്ദരനെ സുന്ദരനെ യാദവനെ ബാലകനെ കേശവനെ ഈശ്വരനെ രക്ഷകനെ മാധവനെ സുന്ദരനെ ബാലകനെ കാമുകനെ വാദകനെ നർത്തകനെ കേശവനെ സാഗരൻ നന്ദനെ രക്ഷകനെ കണ്ണപ്പറ്റുട്ടതും കണ്ണി തൊടുത്തതും കാമിനിമാരത്തുകാരൻ കളിച്ചതും കണ്ണി തൊടുത്തതും കാമിനിമാരത്തു വാരി കളിച്ചത് പർവ്വതം പൊക്കി നിന്ന് കളിച്ചതും കാളിക മർദ്ദന ലീലകം സുന്ദരനെ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ കണ്ണനു കല്യാണം കണ്ണന്റെ വേദിക്കു വന്നവർക്കൊക്കെയും എന്നും കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കണ്ണനു കല്യാണം കണ്ണന്റെ കല്യാണം കണ്ണന്റെ വേദിക്കു വന്നവർക്കൊക്കെയും എന്നും കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല രുക്മിണി കല്യാണം ശ്രീദേവി കല്യാണം കണ്ണനു കല്യാണം കണ്ണന്റെ കല്യാണം ദുഃഖിത ചിത്തത്തിൽ മോദം വരുത്തുന്ന ശ്രീപതി കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല ശ്രീഹരി കല്യാണം ശ്രീദേവി കല്യാണം കണ്ണനു കല്യാണം കണ്ണന്റെ കല്യാണം ശ്രീകൃഷ്ണ ഭക്തിയിലെല്ലാം മറക്കുമ്പോൾ നാടാകെ കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കാരുണ്യ കല്യാണം വൈദർഭി കല്യാണം കാരുണ്യ കല്യാണം വൈദർഭി കല്യാണം കാരുണ്യ കല്യാണം വൈദർഭി കല്യാണം കാമനയൊക്കെയും സാധിപ്പിച്ചിടുന്ന കൈവല്യ കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല ദേവർക്കു കല്യാണം മർത്യർക്കും കല്യാണം ദേവർക്കു കല്യാണം മർത്യർക്കു കല്യാണം ദേവാദിദേവന്റെ മർത്യാവതാരത്തിൽ സുന്ദര കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല ലോകത്തിനാഘോഷം ദ്വാരകയ്ക്കാനന്ദം ലോകത്തിനാഘോഷം ദ്വാരകയ്ക്കാനന്ദം ലോകത്തിനൊക്കെയും മാതൃകയായുള്ള ശ്രീകൃഷ്ണ കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കണ്ണിലും ആനന്ദം പിന്നിലും ആനന്ദം കണ്ണിലും ആനന്ദം പിന്നിലും ആനന്ദം രുക്മിണി കല്യാണം ശ്രീദേവി കല്യാണം ശ്രീഹരി കല്യാണം ശ്രീഹരി കല്യാണം കാരുണ്യ കല്യാണം വൈദഗ്ധ്യ കല്യാണം ദേവർക്കു കല്യാണം ഭക്തർക്കു കല്യാണം ലോകത്തിനാഘോഷം ദ്വാരകാനന്ദം മണ്ണിലും ആനന്ദം പിന്നിലും ആനന്ദം മണ്ണിലും നാഥനെ വന്നൊരു ദേവന്റെ മംഗള കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കണ്ണനു കല്യാണം കണ്ണന്റെ കല്യാണം മണ്ണിലും ആനന്ദം പിന്നിലും ആനന്ദം ലോകത്തിനാഘോഷം ദ്വാരകാനന്ദം ദേവർക്കു കല്യാണം മകർക്കു കല്യാണം കാരുണ്യ കല്യാണം കല്യാണി കല്യാണം ശ്രീഹരി കല്യാണം ശിവരി കല്യാണം രുക്മിണി കല്യാണം ശ്രീദേവി കല്യാണം കണ്ണനു കല്യാണം കണ്ണന്റെ കല്യാണം കണ്ണന്റെ കല്യാണം കൂടിയ കൊക്കയും കൂടിയത് കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കണ്ണനു കല്യാണം എന്റെ കണ്ണനു കല്യാണം കണ്ണനു കല്യാണം മണിവർണ്ണനു കല്യാണം കണ്ണനു കല്യാണം കണ്ണന്റെ കല്യാണം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല രുക്മിണി സമേത ദ്വാരകാധീശ ശ്രീ കൃഷ്ണ മഹാരാജ് കീ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സദാ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ രുക്മിണി സമേത ശ്രീ കൃഷ്ണ മഹാരാജ് കീ മുകുന്ദ മാനസ ചോര മാധവ മോഹന രൂപ മണ്ണു തിന്നതും നീ ഗോവിന്ദ വെണ്ണ കട്ടതും നീ സുന്ദര പെണ്ണു കട്ടതും നീ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല പെണ്ണു കട്ടതു നീ യാദവ ചേല കട്ടതു നീ ബാലനെ കാലി മെച്ചതു നീ രാധവൻ പ്രേമരൂപനും നീ ഗോപിക്കു കാമരൂപനും നീ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കാമരൂപനും നീ കംസനോ കാലനായതും നീ സ്നേഹരൂപനും നീ പാഞ്ചാലി രക്ഷകനും നീ അർജുന സാരഥിയും നീ കുചേല സ്നേഹിതനും നീ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല സ്നേഹിതനും നീ രുക്മിണി കാന്തനായതും നീ യശോദ ബാലനായതും നീ ഗോകുല ബാലനായതും നീ നർത്തകനും നീ കാളിയ മർദ്ദകനും നീ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല ഗായകനും നീ മുരളി വാദകനും നീ മൃദംഗ വാദകനും നീ ഗായകനും നീ മുരളി വാദകനും നീ കേശവ നായകനും നീ ലോകത്തിൽ നാഥനായതും നീ ലോകനാഥൻ നീ മുകുന്ദ എന്റെ ജീവനും നീ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ
അടിമച്ചൽ നീരഭകൻ പ്രേമരൂപൻ നീ ഗോപിക്കു കാമരൂപൻ നീ ഗായകനും നീ മുരളി വാദകനും നീ യശവാനായകനും നീ ലോകത്തിൻ നാഥനായതും നീ ലോകനാഥനും നീ രുക്മിണി കാന്തനായതും നീ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോപാല കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ കൃഷ്ണ ഹരേ ഗോപാല സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സദാ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സദാ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ രുക്മിണീ സമേത ശ്രീകൃഷ്ണ മഹാരാജ് കീ ദേവി സർവസൽഗുണ സമ്പന്നയല്ലോ കണ്ണൻ തന്റെ കഥകളെ കേട്ടു കാമീക്ഷിടിന ബാല്യത്തിൽ തന്നെ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ഗോപാല ഗോപാല കൃഷ്ണ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ഗോപാല ഗോപാല കൃഷ്ണ കണ്ണൻ തന്റെ കനവിലും ദേവി കർണീകാരപ്പൂ പോലെ വീടന്നു രുക്മി തന്നൂടെ സോദരിയെയോ ചേരി രാജനു നൽകാനുറച്ചു രുക്മിണി മനം ദുഃഖത്താൽ നീറി രക്ഷകനാനു ബ്രാഹ്മണരെത്തി ദേവി സന്ദേശം വാങ്ങിയ വിപ്രൻ ദ്വാരകാനാഥൻ തൻ മുന്നിലെത്തി സന്ദേശത്തിങ്കൽ ദേവി എഴുതി ശ്യാമ സുന്ദര നീ എന്നെ കാക്കൂ ഞാനാകുന്നോരി നിന്റെ സ്വന്തം ശ്രീഹരേ എന്നെ നിന്നോടു ചേർക്കൂ രുക്മിണി കാന്ത ശ്രീവാസുദേവ ദ്വാരകവാസ ശ്രീവാദനാഥ രുക്മിണി കാന്ത ശ്രീവാസുദേവ ദ്വാരകവാസ ശ്രീവാദനാഥ നീയൻ ഭർത്താവാൻ വന്നു ഭവിക്കാൻ കോടി ജന്മങ്ങൾ വേണ്ടി വന്നാലും അഗ്നിശുദ്ധയ കാത്തിരിക്കും ഞാൻ അഗ്നി സ്നാനം നടത്തിയിടും നൂനം ദ്വാരകാനാഥൻ മെല്ലെ ചിരിച്ചു ദാരുകൻ വേഗം തേരു തെളിച്ചു കണ്ണൻ ഭീഷ്മക രാജ്യത്തിലെത്തി കണ്ണീരൊപ്പിന രുക്മിണി ദേവി അംബികയെ തൊടുതിടാൻ ദേവി അമ്പലത്തിങ്കലെത്തിയ നേരം ആമുദോപാംഗ സൗന്ദര്യം കണ്ടു അത്ഭുതം പൂണ്ടു രാജാക്കന്മാരും രുക്മിണി കാന്ത ശ്രീവാസുദേവ ദ്വാരകവാസ ശ്രീവാദനാഥ ദേവി മെല്ലെ മടങ്ങിടും നേരം ദേവൻ ശ്രീകൃഷ്ണൻ പാണി ഗ്രഹിച്ചു തേരിയിലേക്കു കയറ്റിനാൻ വേഗം കോപം കൊണ്ടു വിറച്ചു രാജന്മാർ യുദ്ധം ചെയ്തോര രാജാക്കന്മാരെ തോൽപ്പിച്ചു ബലരാമനാമേട്ടൻ ദ്വാരകയ്ക്കെന്നു ഉത്സവമായി പാട്ടുമാട്ടവും ഉത്സവദോഷവും രുക്മിണി കാന്ത ശ്രീവാസുദേവ ദ്വാരകവാസ ശ്രീവാദനാഥ പൊന്നിൽ തീർത്തൊരു സിംഹാസനത്തിൽ പൂർണ്ണചന്ദ്രനെ പോലവേ കൃഷ്ണൻ വാമ
കൃഷ്ണൻ തന്റെ കല്യാണ കഥ പാടുന്നോർക്കെല്ലാം കല്യാണങ്ങളരുടട്ടെ ദേവൻ കല്യാണ കൃഷ്ണ കാരുണ്യമേകൂ. മാല ചാത്തിന കണ്ണനു മാല ചാത്തിന, മാല ചാത്തിന രുക്മിണി മാല ചാത്തിന, മാല ചാത്തിന കണ്ണനും മാല ചാത്തിന, മാല ചാത്തിന ദേവിയെ മാല ചാത്തിന. വാദ്യമേളവും ഉരവ ആർപ്പുമേളവും, വാദ്യമേളവും വാദ്യമേളവും ഉരവ ആർപ്പുമേളവും വാനിലുള്ള ദേവവൃക്ഷപുഷ്പവൃഷ്ടിയും വേദഘോഷവും സുഗീത വാദ്യവൃന്ദവും താലവൃന്ദവും തരുണി വൃന്ദഘോഷവും പാണി ചേർക്കലും കഴിഞ്ഞു രാജഹോമവും പാട്ടുപാടലും കിടക്കു നൃത്തമാടലും. കൃഷ്ണപാലിതം പുരിയിൽ ദേവിയെത്തിനാൻ, കൃഷ്ണപാതിയാൽ പുരിയിൽ ദേവി മാറിനാൻ. മാധവന്റെ പുണ്യമേറും വേടി ചൊല്ലിയാൽ മാനരന്നിടും മനുജ മാനരന്നിടും. മാധവന്റെ പുണ്യമേറും വേടി ചൊല്ലിയാൽ മാനരന്നിടും മനുജ മാനരന്നിടും. ദ്വാരകാധിപ മുകുന്ദ ഭക്തവത്സല, ജീവനായക മുകുന്ദ ശ്യാമസുന്ദര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാം, ആഹരിപാതേരതി. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാം, ആഹരിപാതേരതിയുണ്ടാകാം. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. രാധാരമണ മുകുന്ദ മുരാരേ ചരണം മേഘവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേഘവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേഘവ ചരണയുഗം. ചോറ്റാനിക്കരവാഴും ദേവി ശരണം മേഘവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേഘവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതമിത്ര ശരണം മേഘവ ചരണയുഗം. രുക്മിണി കാന്ത ദ്വാരകവാസ ശരണം മേഘവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേഘവ ചരണയുഗം. ഗുരുപവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ലോകാധീശ്വരമംഗളം അനുദിനം കൃഷ്ണ ഹരേ മംഗളം. ശ്രീരാധേശ്വരമംഗളം ശിവപദം ശ്രീമാധവം മംഗളം. ശ്രീവാദേശ്വരമംഗളം ശുഭകരം കൈവല്യദം മംഗളം. കാരുണ്യാമൃതമംഗളം ഭവതു മേ. ശ്രീകൃഷ്ണ സന്മംഗളം ശ്രീരുക്മിണീ കൃഷ്ണ സന്മംഗളം സന്മംഗളം. ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. പുരുഷലക്ഷണം ദേവകീ തമുപാധാവൽ കംസാഭീത ശുചിസ്മിത. ദേവക്യുവാച രൂപം യത്തത്പ്രാഹുരവ്യക്രമാദ്യം ബ്രഹ്മജ്യോതിർനിർഗുണം നിർവികാരം സത്താമാത്രം നിർവിശേഷം നിരീഹം സത്വം സാക്ഷാത് വിഷ്ണു അധ്യാത്മദീപ.
പദാർത്ഥാവസാനേ മഹാഭൂതേഷ്വാദിഭൂതം ഗതേഷു വ്യക്തേ വ്യക്തം കാലവേഗനയാതെ ഭവാനേക ശിഷ്യത്തെ ശേഷസംജ്ഞഃ യോയം കാലസ്തസ്യ തേ വ്യക്തബന്ധോ ചേഷ്ടാമാഹുശ്ചേഷ്ടതേ ന വിശ്വം നിമേഷാദി വത്സരാന്തോ മഹീയാസ്തം ത്വേഷാനം ക്ഷേമധാമ പ്രപദ്യേ. മൃത്യു വ്യാളഭീത പലായൻ ലോകാൻ സർവാൻ നിർഭയം നാത്യഗച്ഛ ത്വൽപാദാബ്ജം പ്രാപ്യ യദൃച്ഛയാദ്യ സ്വസ്പശ്യേതേ മൃത്യുരസ്മാദവേദി. സത്വം ഘോരാരുഗ്രസേനാത്മജാസ്ത്രാഹി ത്രസ്താൻ ഭൃത്യവിത്രാസഹാസി രൂപം ചേദം പൗരുഷം ധ്യാനധിഷ്ഠ്യം പ്രത്യക്ഷം മാംസദൃശ കൃഷിഷ്ഠ ജന്മതേ മയ്യസോ പാവോ വിദ്യാൻ മധുസൂദന സമുദ്വിജേ ഭവേദ്ഭേദോ കംസാദഹമധീരധീ. ഉപസംഹര വിശ്വാത്മം അതോ രൂപമലൗകികം ശംഖചക്രഗദാപത്മശ്രിയാജുഷ്ടം ചതുർഭുജം. വിശ്വം യദേതൽ സ്വദനോ നിശാന്തേ യഥാവകാശം പുരുഷപരോ ഭവാൻ വിഭക്തി സോയം മമ ഗർഭഗോ അഹോ ലോകസ്യ വിഡംബനം ഹി ശ്രീഭഗവാനുവാച ത്വമേവ പൂർവസർഗേ ഭൂഃ പൃഥ്വിസ്വായംഭുവേ സതി തദായം സുതപാനാമ പ്രജാപതിരകൽമഷ. യുവാം വൈ ബ്രഹ്മണാദിഷ്ടോ പ്രജാസർഗേ യഥാ തഥാ സംനിയമ്യേന്ദ്രിയഗ്രാമം ദേവാധേ പരമം തപ. വരുഷവാദാദവഹിമധർമ്മകാലഗുണാനനു സഹമാനൗ ശ്വാസരോധ വിനിർധൂത മനോമലൗ. ശീർണവർണാ